അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തന്തൂരി ചിക്കന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലിട്ടിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് തൈര്, നാരങ്ങ നീര്, പകുതി നാരങ്ങയുടെ നീര് മതിയാവും. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിതിലോട്ട് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മസാലയിൽ ഈ ഓയിൽ ഒഴിച്ച് ഓയിലാണ് ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ചിക്കൻ പീസൊക്കെ ഇട്ടിട്ട് ചിക്കനിലോട്ട് ഇതൊക്കെ നന്നായിട്ട് നമുക്കിത് പുരട്ടാം. ഇത് പുരട്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ ഇതിങ്ങനെ വെക്കണം. അതിന് ശേഷമാണ് നമുക്ക് തന്തൂരി ചെയ്യേണ്ടത്. അപ്പോൾ അതായത് നമ്മുടെ തന്തൂരി ചെയ്യാനുള്ള ഗ്രില്ല് അതിലോട്ട് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഈ അരമണിക്കൂർ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ പറക്കി വെക്കുക. ഇതിലോട്ട് ഓരോന്നോരോന്നായിട്ട് പറക്കി വെക്കുക. ഇതാ എല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാം. 250 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റാണ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്നത്. ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മസാലയെല്ലാം പുരട്ടി വെച്ച ചിക്കൻ നമുക്കിതിലോട്ട് വെക്കാം. ഓവൻ ചൂടായിട്ടുണ്ട്. നമ്മൾ തന്തൂരി ആക്കേണ്ട ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വെക്കുക. അവിടെ ഇനി നമുക്ക് ഓവൻ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഓവനിൽ നമ്മൾ 3/4 മണിക്കൂറാണ് 250 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ്സ് ആണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ ഡിഫറൻസ് കാണും. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. 45 മിനിറ്റ്സ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഇതാ അരമണിക്കൂറായപ്പോഴത്തേക്കുള്ളതാണിത്. അരമണിക്കൂറായപ്പോഴത്തേക്ക് ചിക്കനൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കൂടി ഇരിക്കുമ്പോൾ കറക്റ്റായിട്ട് ആവും. ഇതാ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് 45 മിനിറ്റ്സ് 250 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുക.